ഞാൻ ഡോക്ടർ നസീഫ്. ഉറക്കത്തിനിടയിൽ ഉണ്ടാകുന്ന ശ്വാസതടസ്സമാണ് പലപ്പോഴും കൂർക്കം വലി ഉണ്ടാക്കുന്നത്. വായുവിന് നേരെ ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാവുന്നതോടുകൂടി കൂർക്കം വലി ഉണ്ടാകുന്നതാണ്. ഇങ്ങനെയുള്ളവർ ഉറങ്ങുമ്പോൾ ചെരിഞ്ഞു കിടക്കുകയാണെങ്കിൽ അല്പസമയത്തേക്കെങ്കിലും കൂർക്കം വലിയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയുന്നതാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ പോലുള്ള ഉറക്ക തകരാറിൻ്റെയോ മറ്റ് ചില രോഗങ്ങളുടെയോ ലക്ഷണമായിട്ടും കൂർക്കം വലി കണ്ടുവരാറുണ്ട്. കൂർക്കം വലിക്കുന്നവരിൽ ഹൃദയാഘാതം, രക്തസമ്മർദ്ദം, പക്ഷാഘാതം എന്നിവയും പ്രമേയ സാധ്യതയും കൂടുതലായിരിക്കുന്നതാണ്. കൂർക്കം വലിക്കുന്ന സ്ത്രീകളിൽ ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്. കൂർക്കം വലി അനുഭവിക്കുന്നവർ വ്യായാമശീലമാക്കുകയും തടി കുറയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇതിലൂടെ ഒരുപാട് ആശ്വാസം ലഭിക്കുന്നതാണ്. കൂർക്കം വലി കുട്ടികളിൽ കണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് ചികിത്സ തേടേണ്ടതാണ്. ഇങ്ങനെയുള്ള കുട്ടികളിൽ കടുത്ത വാശി, ഏകാഗ്രത കുറവ് തുടങ്ങിയവയും മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളും അലർജി പോലുള്ള രോഗങ്ങളൊക്കെ കണ്ടുവരുന്നതാണ്. കൂർക്കം വലിക്കുന്ന കുട്ടികളിൽ കേൾവിക്കുറവും ഉണ്ടാവാനും ഒരു കാരണമായിട്ട് മാറുന്നതാണ്. ജലദോഷവും മൂക്കടപ്പും തൊണ്ടയിലെ പേശികൾ അയഞ്ഞ് ദുർബലമാവാൻ കാരണമായിട്ട് മാറുന്നതാണ്. കൂർക്കം വലിയുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് ടോൺസിലൈറ്റിസ്. കൂർക്കം വലിക്കുന്ന സ്വഭാവമുള്ളവർ തലയണ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ ചെരിഞ്ഞു കിടക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ചെരിഞ്ഞു കിടക്കുന്നത് കൂർക്കം വലി തടയാൻ ഒരു പരിധിവരെ സഹായിക്കുന്നതാണ്. കിടക്കുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും അത്താഴം കഴിച്ചിരിക്കേണ്ടതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് കാപ്പി, ചായ, മദ്യം എന്നിവ കുടിക്കാതിരിക്കുകയും ചെയ്യേണ്ടതാണ്. മൂക്കിലെയും തൊണ്ടയിലെയും പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന കൂർക്കം വലി പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതാണ്. ഇനി കൂർക്കം വലി മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ചില വീട്ടുവൈദ്യങ്ങളെക്കുറിച്ച് പറയാം. വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിലിട്ട് ആ വെള്ളത്തോടൊപ്പം വെളുത്തുള്ളി വിഴുങ്ങുന്നത് കൂർക്കം വലി കുറയ്ക്കാൻ വളരെ നല്ലതാണ്. കൂർക്കം വലി പിടിച്ചു കെട്ടാനുള്ള മറ്റൊരു മാർഗ്ഗമാണ് ആവി പിടിക്കുക എന്നുള്ളത്. മൂക്കിലുണ്ടാകുന്ന തടസ്സവും മറ്റു ശ്വാസോച്ഛ്വാസ തടസ്സങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ആവി പിടിക്കുന്നതിലൂടെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ തേനും ഒലീവ് ഓയിലും ചേർത്ത് കിടക്കുന്നതിന് മുമ്പ് കുടിക്കുന്നതും കൂർക്കം വലി അകറ്റാൻ സഹായിക്കുന്നതാണ്. ഇത്തരം അറിവുകൾ എല്ലാവരുടെയും അറിവിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം.